King of Kota. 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 Hi friends. Apa ini karena orang itu pertama-tama mau untuk padangkan rilis yang baru ini. Dulkar na agen aku na Abhilash Joshi citram King of Kota. Pena Hanif Adani Nimboli team India. Ramachandra Bosan Company. Pena Shane Nigam. Neeraj Madhav Anthony Vargis. Ini mereka kawatram lagi. Nehas Hidayat Samvidhanam Cheyyunna RDX. Ini mohon citra terpeti, nangku presiden kita jojo kom. Eda ane presiden kita kudal kanan katirik nang citra meja nangku kita jojo. Yang Nivin Poli itu filma, Boston ko. Nivin Poli itu lalu dalperi nggak lalu, humor anda nggak lalu bishwas itu lama. Humor film sana kudal listo. Atau anda mau action background listo, lalu nggak lalu kudal. Nivin Poli fan apa? Oh lalu, ikhlas lalu, jadi libat mana? Tapi ini peran dia arti dengan Hani Fadeni. Ari. Apa great father Megal. Apa kulit itu comedy type baru ada terpakai. Ah, kanor expectation. Dua mau re pattern lalu lalu baru ada dua. Ini mumbai dua cerita. Shay itu re. Apa? Robbery ayat orang re rasa undang undang jari kita team re. Jafar kah, lalu lalu orang re. Padesh. Pasti kan, pasti kan, pasti kan. Swami. Wah, ada kan orang bos lagi. Terus. Ini king of kota. Adik, anak kerja mana? Aduh, kudu ada kan dah ya, lalu madinah hari ini Ada orang jual power gula pum, seni ke orang suara slight edge, mana? Aduh, safe zone mana? Kita fokus ke anda lalu, lalu beli lalu masih lalu ada lalu collection anda, baki depends pada tenda depends. Terus yang King of Kota yang kanan dah lperiam. Anda mana King of Kota? Oh, nada Dulkar ana. Dulkar mana? Terus yang. Ini Perlu mas pelajari. Korea nala itu tulkan da, padang langgan mandir lah. Mandir lah. Saya cuma ini marah ambu. Ada, virshe. Tulkan itu mas, reaction pack itu entertainment itu aneh di mana berarti. Orang pun itu, samshe illa. Benda yang theater first day aneh upai kanan. Kanan mana plana? Then Joshi san da magiran direct aja. Ada, ada. Bahad terdolan itu berarti. Allah, villa impact itu, karena puli entah orang, Joshi san da aneh urut impact entah lu entah ullo. Adalah expectation. Karena puli itu mas entertainer ana. Puli itu mangan da first bodom, adu boleh awalnya wishes kirimu. Dulkarnya pergi, dulkarnya apa? Nyaan pertanyaan da parain da. Hellari kau rena ariel. Lepas performance enggane awon nana bijari kirimu. Nana ariel. Karena already first film dana iu re agitu sih idun orang sami orang loru subject erin dallo. Puli itu first film. Second show. Adu boleh tanya ariel kirimu bijari kirimu. Adu nakarlo mas ariel kirimu bijari kirimu. King of Kota ne. Obviously Dulkar. Pena itu orang Joshi nama kan dia sama dengan Jiti, dia lepas cerita orang dia, dia ni rasa berita lain tu, and of course Joshi nama kan dia itu dia ni, itu dalam perdebatan. Ah, pula lah, cinta kalau dia mau ni kita nak hari ke lalu, obviously no come. Tahu mood lalu pada dengannya. Adik adik, trailer langgan dah mana? Pula lagi, masa lagi. Gembira orang hari yang tak kamu tu. Biasanya dulkan dah attitude saya agak, lah macam mau kemana mau karya betul. Trailer kan mau kemana sih lah. Pan hyper level berapa pun kau diteri ini valori. King of Kota. Dulkar lawan tu. Dulkar fan apa? Dulkar fan apa? Jadi ni, travel fan lah, nalu, kanu. Trailer ni yang agan tu. Korup lah, ati awasin kau lawan tu orang tu. Dulkan tu mas, padam tu ni ada ikhwan apa prediksi? Ah, masan dah lenda ulo, quite natural, masan dah. Korang nak kecik cuman tu dulkan tu padam macam mana? Padam tu prediksi ni. Ah, korup lah, Waiting kan, macam mana? Ila King of Kota na. Indo mana King of Kota? Ila Dulkar ni, main itu. Dulkar mana? Ah. Trailer kan dia tu? Eh? Trailer kan dia tu, kan dia tu. Ila trailer kan, Indo mana tu kan, anu tu ni, film kan anu tu ni. Ila tu orang tu le. Indo ni perdeksi tu, maaf pernah ni awak mana? Ah, hai, pengarang la kan, ni anu lo, sabar iko. Ila ni, okay. Mana? King of Kota. Indo mana? Saya basically itu Dulkar fan ya, ah ne, main itu kanan orang. Trailer tu korup leh average itu, tuan. Ah. Dulkar tu performance ni apa excitement yang ni? Trailer leh guru korup leh, atre ne perayaan lah. Ni kan film mana dua raya, baki apa raya? King of Kota. Indonesia King of Kota. Unile Dulkar ni pernah relok kali re stay di ulur re, pelajar undi kanan iri ni. Pasti fan show. Ini tulah itu ni show kan ini. Beri tu. Trailer. Trailer. Kau pernah ini? Ah, diulir.
അങ്ങനെ ഒരു മാസമായിട്ടുള്ള തന്നെ പാട്ടായി കണ്ടപ്പോൾ തന്നെ ഒരു മനസ്സിലായി ഒരു അടിപൊളി സിനിമ ആയിരിക്കും. അതെ, കിങ് ഓഫ് കൊത്ത നല്ല ഹൈപ്പല്ലുള്ള പാടാണ്, നല്ല പ്രൊമോഷനിലുണ്ട്. ദുൽഖർ ഫാനാണെന്ന് വെച്ചാൽ ഫാനെല്ലാം ഉണ്ടെന്നില്ല, എന്നാലും ആ ട്രെയിലർ ഉണ്ട്. നല്ല മ്യൂസിക്കും നല്ല കൊറിയോഗ്രാഫി എല്ലാം അടിപൊളിയാണ്. പ്രതീക്ഷിക്കുന്നുണ്ട്. ആ പാട്ടൊക്കെ അടിപൊളിയാണ്. ഞാൻ ഫസ്റ്റ് ഡേ പോകാനായിട്ട് ഫസ്റ്റ് ഡേ പോകും, എന്തായാലും പോകും, തിയേറ്ററിൽ പോയി കാണും. കാണും. ഞാനും കിങ് ഓഫ് കൊത്ത കാണുള്ളൂ. അത് ദുൽഖറിനെ ഇഷ്ടമുള്ളതാണ്, ദുൽഖർ ഫാനാണ്. ആ അതുകൊണ്ട് അത് കാണാനേ താല്പര്യം. അത് കഴിഞ്ഞാൽ മറ്റേ ബോസ് കാണും. ആ അത് ഞാൻ കണ്ടായിരുന്നു, അത് നല്ലതായിട്ട് തോന്നുന്നുണ്ട്. ആക്ഷൻ മൂവി ആയിട്ട് തോന്നുന്നുണ്ട്. അതും കാണാനൊക്കെ നോക്കും, നമുക്ക് വർക്കൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ പറ്റുന്ന പോലെ നോക്കി കണ്ടു. അത് കിങ് ഓഫ് കൊത്ത് കാണുള്ളൂ, അത് കാണുള്ളൂ. അത് ട്രെയിലറും എല്ലാം വെച്ച് നോക്കുമ്പോൾ ഒരു മാസമാണ്, സംഭവം കൊള്ളാം. എന്നാൽ ദുൽഖറിനെ ഭയങ്കര ഇഷ്ടമുള്ളത് കൊണ്ട് നമ്മൾ എന്തായാലും പോയി കാണും. ആ കിങ് ഓഫ് കൊത്ത ചുമ്മാ ദുൽഖർ ഉള്ളതുകൊണ്ട് അങ്ങനെയൊന്നുമല്ല, ട്രെയിലറെ കണ്ടായിരുന്നു തോന്നുന്നുണ്ട്. പിന്നെ ട്രെയിലറൊക്കെ കൊള്ളാം, പിന്നെ അമ്പരി വേണം, ആക്ഷൻ ഒക്കെ ചെയ്യണം, അപ്പൊ അതുകൊണ്ട് കാണാം. ആ കിങ് ഓഫ് കൊത്ത കാണണമെന്നുണ്ട്. പിന്നെ ദുൽഖറിന്റെ ആ കുഴപ്പമില്ല, കൊള്ളണം, നിറന്നില്ല. മൂന്നിനും പോവും, ഏറ്റവും കൂടുതൽ ആർഡിക്സ് നോക്കിക്കണം, അത്ര ഉള്ളൂ. പടം വാങ്ങുമ്പോ നോക്കണം. നീരജും പെപ്പയൊക്കെ ഇല്ലേ, ഐശ്വര്യ ആയിരിക്കും. പഴയ കാലഘട്ടം ആ ആയിരിക്കാം, നോക്കണം. പ്രതീക്ഷ കുഴപ്പമില്ല, പ്രതീക്ഷ ഉള്ള പടാതാണ്. സത്യം പറഞ്ഞാൽ മൂന്നും കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യുന്നത് കിങ് ഓഫ് കൊത്തയാണ്. അതെന്താ ഞാൻ എനിക്ക് എൻ്റെ സിനിമാറ്റോഗ്രാഫി, അതിൻ്റെ വിഷ്വൽ എസ്തെറ്റിക്സ് കുറച്ചുകൂടെയൊക്കെ എല്ലാം അങ്ങനെയൊന്നും പറയാനില്ല. മൂന്നും വെയിറ്റ് ചെയ്യുവാണ്, മൂന്നും മൂന്ന് രീതിയിലുള്ള പടമാണ്, മൂന്നും കാണണമെന്ന് ആഗ്രഹമുണ്ട്. കിങ് ഓഫ് കൊത്തയാണ്. എന്തുകൊണ്ടാണ് ഫാൻ ആയതുകൊണ്ട്? പാട്ട് ഭയങ്കരമായിട്ട് ഞാൻ ആർഡിക്സ് അല്ലെങ്കിൽ കൊത്താണോ രണ്ടും കാണാനുള്ള പ്ലാനുണ്ട്. അങ്ങനെ ഇതിപ്പോ കുറെ റെഫർ ചെയ്തിട്ട് കുറെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല പടം പറഞ്ഞു, നല്ല പടം പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് കാണാമെന്ന് ചോദിച്ചിട്ടുള്ളത് കിങ് ഓഫ് കൊത്ത ദുൽഖർ. അതുകൊണ്ട് ദുൽഖർ ഫാനല്ല, എന്നാലും ഇഷ്ടമാണ്, കാണാൻ സിനിമയൊക്കെ ഇഷ്ടമാണ്. അതെ, അത് കാണാനാണ് താല്പര്യം. ആയിരിക്കും തോന്നുന്നു, ട്രെയിലർ കുഴപ്പമില്ല. എന്നാലും നമ്മൾ പ്രതീക്ഷിച്ച അത്രയും ട്രെയിലറിൽ കിട്ടിയില്ല എന്ന് തോന്നി. നമ്മൾ ഭയങ്കര എക്സ്പെക്ടേഷൻ ആയിരുന്നു പടത്തെ പറ്റി. ഈ സിനിമ തിയേറ്റർ വരുമ്പോൾ നോക്കാം. ആ പാട്ട് കുഴപ്പമില്ല, നല്ല രസമുണ്ടായിരുന്നു. ബി ജി എം ഒക്കെ അടിപൊളിയാണ്, അടിപൊളിയായിരുന്നു. വെയിറ്റിംഗ് ആണ്, കട്ട് വെയിറ്റിംഗ്. അല്ല, നമുക്കങ്ങനെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. നമ്മളത് കൂടുതലും എല്ലാ പടങ്ങളും കാണാറുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് അത്ര ഇന്നാക്ടേഴ്സിന്റെ പടങ്ങളൊന്നുമില്ല, എല്ലാ പടങ്ങളും കാണും പൊതുവെ. മൂന്ന് പടം വെച്ച് നോക്കുമ്പോഴേ കിങ് ഓഫ് കൊത്ത, ബോസ് ആൻഡ് കോ, ആർ ഡി എക്സ്, അതിൽ നിവിൻ പുള്ളിയുടെ വരുന്ന ഈ പറഞ്ഞ ബോസൺ കമ്പനി ചെറിയ അഭിപ്രായം ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അത്ര എന്നാലും മൊത്തത്തിൽ പോസ്റ്ററും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ കുറച്ചുകൂടിയും ചാൻസ്, അതായത് കുറച്ചുകൂടി നല്ല റണ്ണിങ് സക്സസ്ഫുള്ളി എന്നുള്ള ഇതിലേക്ക് വരാൻ ചാൻസ് ഉണ്ടെന്ന് വിചാരിക്കും. ദുൽഖറിന്റെ പടം കിങ് ഓഫ് കൊത്ത, ദുൽഖറിന്റെ ഒരു പടം ആയത് കൊണ്ടിട്ട് കാണാൻ ഒരാഗ്രഹം. പിന്നെ ട്രെയിലർ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു, ഡയലോഗുകളൊക്കെ അടിപൊളിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഒരു തരംഗം ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഫസ്റ്റ് തന്നെ കാണണമെന്ന് ആഗ്രഹം. പിന്നെ ഫസ്റ്റ് തന്നെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ തിയേറ്ററിലാകെ ബഹളമൊക്കെ ആയിരിക്കും, നമുക്കൊന്ന് ആസ്വദിക്കാൻ പറ്റില്ല.
അപ്പോൾ അതുകൊണ്ടിട്ട് ഇറങ്ങി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് തിരക്കൊക്കെ ഒന്ന് പറഞ്ഞിട്ട് കാണണമെന്ന് ആഗ്രഹം. അതെ, അത് ഞാൻ മറ്റു പടങ്ങളൊന്നും കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് സംവിധാനം അല്ലേ, മകൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന പടമാണ്. അപ്പോൾ ജോഷി സാറിൻ്റെ പടമൊക്കെ എന്ന് പറഞ്ഞാൽ മികച്ച പടങ്ങളൊക്കെയാണ്. അപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ട്, ഒത്തിരി പ്രതീക്ഷിക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. ട്രെയിലറൊക്കെ അതേപോലെയാണ്, അതിനകത്ത് ഡയലോഗുകളൊക്കെ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇറങ്ങിയിട്ട് പറയാം ബാക്കി. കിങ് ഓഫ് കൊത്ത അല്ല, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കിങ് ഓഫ് കൊത്തയിലെ അതിൻ്റെ പോസ്റ്ററും അതിൻ്റെ ഇത് കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ട്രെയിലറും കണ്ടിട്ടുണ്ട്. കൊള്ളാം, മാസമാണ്. കിങ് ഓഫ് കൊത്ത താല്പര്യമുണ്ട് കാണാൻ, അത്ര തന്നെ. ട്രെയിലറൊക്കെ കണ്ടായിരുന്നു, കൊള്ളാം. കാണണമെന്നുണ്ട്, പക്ഷേ പോവാൻ സമയമുണ്ടായി പോവാ, വർക്ക് ചെയ്യുന്ന സമയമില്ല, അതാവുന്നാത്ത കാര്യം. എനിക്ക് തോന്നുന്നു കാണാൻ എല്ലാരും വെയിറ്റ് ചെയ്യുന്നത് കിങ് ഓഫ് കൊത്തയാന്ന് തോന്നുന്നു, കാരണം ഇത്രയും ഒരു എന്തോ നാലോ അഞ്ചോ ഭാഷയിലും കടല ഇറങ്ങുന്നത്. അപ്പം അത്ര ഇതായിട്ട് ഇറങ്ങുന്നുണ്ടെ എനിക്ക് തോന്നുന്നു എല്ലാവരും ട്രെയിലറും ടീസറും പാട്ടും എല്ലാം ഇപ്പോൾ ഓൾറെഡി വൈറലാണല്ലോ, അപ്പോൾ എല്ലാവരും കാണാതിരിക്കുന്ന പടം അത് തന്നെ ആയിരിക്കും. പിന്നെ ആ നീരജ് മാധവൻ്റെയൊക്കെ ഒരു പടം വരുന്നില്ലേ, ആ പടം ആർഡിക്സ്, ആ അത് ഇത് രണ്ടുമാണ് എനിക്ക് തോന്നുന്നു കൂടുതൽ കാണാം. ഞാൻ കാണുവാണെങ്കിൽ കിങ് ഓഫ് കൊത്ത കാണും.